അസ്സലാമലൈക്കും, നമസ്കാരം. ഷെജീർ പഴയന്നൂരാണ് ഞാനിപ്പോൾ ഉള്ളത്. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ തൻസീറാത്താൻ്റെ ഒരു വിഷയമായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇവരുടെ ഭർത്താവ് 6 വർഷമായിട്ട് പ്രവാസിയായിരുന്നു. പ്രവാസ ജീവിതത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞ 8 മാസം മുമ്പ് കിഡ്നി പ്രോബ്ലമായിട്ട് ഈ നാട്ടിലേക്ക് വന്ന് ഈ കുടുംബവും ഈ നാട്ടുകാരും എല്ലാ ആളുകളും കൂടി ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അതിൻ്റെ ഇടയിൽ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് തൻസീറാത്ത കിഡ്നി കൊടുക്കാൻ വരെ തയ്യാറായിരുന്നു. പക്ഷേ അതിനൊന്നും കാത്തു നിൽക്കാതെ ആള് നമ്മളൊക്കെ വിട്ടുപോയി. 3 മക്കളാണ് അസീസക്കുള്ളത്. ഈ കുടുംബത്തിന് സ്വന്തമായിട്ടൊരു സ്ഥലമോ വീടോ ഒന്നുമില്ല. ഇവർ വാടക വീട്ടിലാണ്. ഇവിടെയുള്ള മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് ഇത് സലാമിക്കാണ്. ഇവരെല്ലാം മഹല്ല് കമ്മിറ്റിയുടെ കത്തും അതേപോലെ ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ഒക്കെ സാക്ഷ്യപത്രവും കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ള അത്രയും അർഹതപ്പെട്ട കുടുംബമാണ്. ഇവർക്ക് കയറിക്കിടക്കാൻ ഒരു സ്ഥലം ഇവരുടേതായിട്ടൊന്നുമില്ല. സ്വന്തമായിട്ട് വീട് സ്ഥലം അങ്ങനെയുള്ള ഒന്നുമില്ല. വാടക പോലും കൊടുക്കാൻ വഴിയില്ലാത്ത അത്രയും അർഹതപ്പെട്ട കുടുംബമാണ്. ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി അംഗങ്ങളും ഇവിടുത്തെ നാട്ടുകാരുടെ ഒക്കെ സഹായത്താലാണ് ഈ കുടുംബം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഈ താത്ത പറയും. അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ എൻ്റെ 3 മക്കളെയും സഹായിക്കണം. ഈ നാട്ടുകാരായ അയൽവാസികളായി പള്ളി കമ്മിറ്റിക്കാരാണ് ഞങ്ങളെ നോക്കുന്നത്. അത് കാരണം ഞങ്ങളെല്ലാവരും ദയവായിട്ട് ഞങ്ങളെ സഹായിക്കണം. അസ്സലാമു അലൈക്കും. ഞാൻ ഇവിടുത്തെ മഹല്ല് കമ്മിറ്റി അംഗമാണ്, സലീം തേനാരി. ഇവിടെ ഷജീർക്ക പറഞ്ഞ പോലത്തെ 100% ഇത് അർഹതപ്പെട്ട ആളുകളാണ് ഇവർ. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇവിടെ വാടക നമ്മളെ അയൽവക്കത്ത് വന്നിട്ടുള്ളത്. അപ്പം എല്ലാ ആളുകളും ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക. പരമാവധി ഇത് ഷെയർ ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ 3 കുട്ടികളെ ആലോചിച്ചിട്ടെങ്കിലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നിങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഒരു 100 രൂപ ഇതിൽ തൻസീറാത്താൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇവരുടെ തന്നെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇവരുടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാ ആളുകളും വിളിച്ചു ചോദിക്കണം. നിങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഈ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും നല്ലവരായ പ്രവാസികളും ഈ കുടുംബത്തിന് അവർക്ക് കയറിക്കിടക്കാൻ ഒരു വീടാണ് അവരുടെ ഏറ്റവും വലിയൊരു ഇത്. കാരണം വേറെ ആരുമില്ല. ഈ കുടുംബത്തിനെ സഹായിക്കാൻ സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. വേറെ ഒന്നുമില്ല അവർക്ക്. നമ്മളല്ലാണ്ട് ഈ കുടുംബത്തിനെ സഹായിക്കാൻ വേറെ ആരുമില്ലാത്ത കാരണം കൊണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ ഒരു വീഡിയോയിൽ എല്ലാ ആളുകളുടെയും മുമ്പിലും വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് എല്ലാ ആളുകളും സഹായിക്കണം. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട്, ഈ 3 മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അപേക്ഷിക്കുകയാണ്. കൈവിടരുത്, ഈ കുടുംബത്തിനെ സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.